ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കാബേജ് തോരൻ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. വളരെ സിമ്പിളായി നമുക്ക് കാബേജ് തോരൻ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ 1 കപ്പ് കാബേജാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു കാബേജിൻ്റെ പകുതി. അത് നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആദ്യം ഞാൻ വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് മാറ്റിയത് ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നതിന് ശേഷം ഒരു 1/2 ടീസ്പൂണോളം ഇഞ്ചി ചോപ്പ് ചെയ്തതാണ്, 4 പച്ചമുളക് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂണോളം വെളുത്തുള്ളി ചോപ്പ് ചെയ്തോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പക്ഷേ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരല്പം ഓയിലാണ്. അതായത് നമ്മൾ കോക്കനട്ട് ഓയിൽ ഒഴിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ 1/2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉഴുന്ന്, ഒരല്പം അരി ഇവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വറ്റൽമുളകാണ്. ഒരു 3 വറ്റൽമുളക് ചീന്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കാബേജ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമ്മളൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കാബേജ് തോരൻ റെഡിയാണ്. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന രീതിയാണ്. നിങ്ങൾ വീടുകളിലൊക്കെ തയ്യാറാക്കി നോക്കാം. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തോരൻ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരല്പം തേങ്ങ ചിരകിയതും അതേപോലെ ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തും ചേർത്ത് കൊടുത്താൽ തോരന് സ്വാദ് കൂടുന്നതാണ്.